പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്. എന്താ മോളുസെ ഡേവിഡ്, ഒരേ മകനോ ഡേവിഡ് ആൻഡ് അലീന ഡേവിഡ്. വയസ് 25. പിസ ഡെലിവറി ചെയ്ത് തെണ്ടി തിരിഞ്ഞു നടക്കുന്നു. ഇന്റർനാഷണൽ കോഴി എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. റോസ് എൽസ മാത്യൂസ്, മൂത്ത സന്താനമോ മാത്യൂസ് ആൻഡ് ലീന മാത്യൂസ്. വയസ് 25. കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ് പുള്ളിക്കാരി. ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്കാരിയുടെ മെയിൻ സാധനം. ജാടത്തെണ്ടി. എന്താ റോസ് ഇത്, ഒരു സ്നേഹമില്ലാത്ത കൂട്ടോ? ഇനി താനെന്റെ പുറകെ നടന്ന തന്റെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞു. അതിന് നിന്റെ അച്ഛൻ ആരുവാ? ഉണ്ട് ബിനു. മോളൂസ് ചേട്ടായി നാളെ വരാവേ, രണ്ടു വിഷയം കൂടി ഡെലിവർ ചെയ്യാനുണ്ട്. രണ്ട് പെമ്പിള്ളാരുള്ള വീടാ, കിടക്കുന്ന കിടപ്പ് കണ്ടോ? എന്റെ കർത്താവെ, ഞാൻ ഈ കുരിശൊക്കെ ചുമക്കണ്ട വന്നല്ലോ, അല്ലേലും എന്റെ സങ്കടം കേൾക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ. എന്താ മാതശ്രീ ഇത് രാവിലെ തന്നെ കിടന്ന് ചലയ്ക്കുന്നേ? അയർ നെൽസ മാത്യൂസ്, രണ്ടാമത്തെ സന്താനമോ മാത്യൂസ് ആൻഡ് ലീന മാത്യൂസ്. റോസുവിന്റെ സ്വന്തം അനിയത്തി, പണിക്ക് പോകണമല്ലോ എന്നോർത്ത് ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. കല്ലുകൊള്ളി വായി നോക്കി എന്നീ ബഹുമതികളെല്ലാം അയർന്ന് സ്വന്തം. എന്റെ ലീനെ നീ ഒന്ന് നിർത്ത്, എന്റെ തല വിരുക്കുവോ? അല്ലേലും അല്ലേലും ഞാൻ മിണ്ടുന്നതാണല്ലോ ഇവിടുത്തെ കുറ്റം, ഇവിടുത്തെ അധികപ്പറ്റൊക്കെ ഞാനാണല്ലോ. അല്ലേലും എനിക്കറിയാം ഇവിടെ ആർക്കും എന്നോട് സ്നേഹമില്ലെന്ന്. എന്റെ കർത്താവേ, നീ എന്തിനാ എന്നെ ഇവിടെ ഇങ്ങനെ ജീവിപ്പിക്കുന്നത്? എന്റെ അതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. അല്ലേലൂയ സ്തോത്രം. പാത്രസഭ തവിട്ടുകാരുടെ വിളച്ചിലുകള്. എന്റെ അലീനെ, അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല, നിന്റെ പാട്ട് വൻ തോൽവി. എന്നെ വായിൽ പൂച്ച പറ്റി കിടക്കാണോ? അങ്ങോട്ട് പാർട്ടിക്ക് മനുഷ്യൻ. Whoa, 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 rockin' on me.